Hare Rama Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare Krishna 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 Hare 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 Rama Hare Krishna Mataji. Thank you Mataji. Pranam. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Jnanatimirandasya Jnananjana Shalakaya Chakshurinmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya Bhutale Srimade Bhaktivedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Desha Tarine Jai Shri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Nigama Kalpatarorgalidam Phalam Sukhamukhamrta Drava Samyutam Pibata Bhagavatam Rasamalayam Muhuraho Rasiga Puvi Bhavugaha Narayanam Namaskrityam Naram Jaiva Narottamam Devim Saraswatim Vyasam Tado Jayamudiraye Nashtaprayeshu Bhadreshu Nityam Bhagavata Sevaya Bhagavate Uttama Sloge Bhaktir Bhavadi Naishtagi Krishnaya Vasudevaya Devaki Nandanaya Cha Nanda Gopa Kumaraya Govindaya Namo Namah. Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna. Sri Radha Govinda Temple ISKCON Mangalore Bhagavatam ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. അധ്യായം 19. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഒന്നാമത്തെ അധ്യായം ശുകാഗമനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ 14ാമത്തെ ശ്ലോകം തൊട്ട് നമുക്ക് ഇന്ന് എടുക്കണം അല്ലെ? 14 എടുക്കണ്ടേ? 15 എടുക്കണം അല്ലേ? ഓക്കെ 15ാമത്തെ ശ്ലോകം. അപ്പൊ ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? ഇന്നലെ മഹർഷിമാരെ കുറിച്ചൊക്കെ പറയുണ്ടായിരുന്നു. എന്താ ഇന്നലെ നമ്മൾ കണ്ടത്? ഇന്നലത്തെ ശ്ലോകത്തില് കുറെ മഹർഷിമാര് ആരൊക്കെയാണ്? അത്രി മഹർഷി, വസിഷ്ഠ മഹർഷി, ചവന മഹർഷി, ഭൃഗു മഹർഷി, വിശ്വാമിത്ര, പരശുരാമൻ, നാരദ മഹർഷി തുടങ്ങിയ പ്രമുഖരായിട്ടുള്ള ഋഷിശ്രേഷ്ഠരൊക്കെ അവിടെ ആ വലിയൊരു സംഘം അവരൊക്കെ അവിടെ സന്നിഹിതരായി എന്ന് കണ്ടു. പിന്നത്തെ ശ്ലോകത്തില് പറഞ്ഞു സദസ്സിലെത്തിയ എല്ലാവരെയും ദേവർഷിയെയും ബ്രഹ്മർഷിയെയും രാജർഷിയെയും എല്ലാം രാജാവ് യഥാവിധി സ്വീകരിച്ച് എല്ലാവർക്കും നമസ്കാരങ്ങൾ അർപ്പിച്ചു. അതിനുശേഷം അവർ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു അവരെല്ലാവരും ആസനസ്ഥനായ ശേഷം രാജാവ് അവരുടെ മുന്നില് കൂപ്പുകൈകളോട് കൂടി തന്റെ ഉപവാസത്തിന്റെ തീരുമാനം അറിയിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അതിനുശേഷം രാജാവ് തന്റെ ഉപവാസത്തിന്റെ താൻ ഇങ്ങനെ മരണം വരെ ഉപവസിക്കാനായിട്ട് തീരുമാനിച്ചു എന്നുള്ളത് ഋഷിമാരുടെ മുന്നില് എല്ലാവരെയും കൂപ്പുകൈകളോട് കൂടി അവരെ അറിയിച്ചു. ഇപ്പൊ പിന്നെന്താ പറഞ്ഞത്? 13ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് രാജാവ് പറയാണ് രാജാക്കന്മാരിൽ വെച്ച് ഏറ്റവും ഭാഗ്യവാനാണ് താനെന്ന്. കാരണം മുനിമാരുടെ അനുഗ്രഹത്തിന് താൻ പാത്രമായെന്നും പറഞ്ഞു. രാജാവ് പറഞ്ഞെന്താണ്? ഈ മുനിമാരുടെ ഒക്കെ അനുഗ്രഹം ആർക്ക് കിട്ടി? രാജാവിന് കിട്ടിയെന്ന് പറയാണ്. പിന്നെ രാജാവ് എന്ത് ചെയ്തു? ആ രാജ്യത്വത്തെ ഉച്ഛിഷ്ടമായിട്ട് കരുതി നിരസിക്കുകയും ദൂരേക്ക് വലിച്ചെറിയുകയും ചെയ്തു. അപ്പോ ആ തന്റെ രാജകീയമായ പദവി അത് എന്താണ്? തന്റെ പദവി അത് ഉച്ഛിഷ്ടമായിട്ട് കരുതിയിട്ട് അത് ദൂരേക്ക് വലിച്ചെറിഞ്ഞതായിട്ടും രാജാവ് പറഞ്ഞു. അത് കഴിഞ്ഞു. 14ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് എന്താണ്? പരീക്ഷിത്ത് മഹാരാജാവ് ആത്മീയവും ഭൗതിക ലോകവുമായിട്ടുള്ള
14ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഭൗതികവും ആത്മീയവുമായ ലോകങ്ങളുടെ നിയന്താവായിട്ടുള്ള ഭഗവാൻ ബ്രാഹ്മണ ശാപ രൂപത്തില് ജനിച്ചിരിക്കാത്ത സമയത്ത് വന്നത് കൃപാപൂർവം എന്നെ പിടികൂടിയിരിക്കുന്ന പറഞ്ഞത്. കാരണം പരീക്ഷിത്ത് മഹാരാജാവിടെ കുടുംബജീവിതത്തില് ആസക്തി ഉണ്ടായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് ചെയ്തത്? ബ്രാഹ്മണ ശാപത്തിന്റെ രൂപത്തിൽ വന്നത്. അങ്ങനെ ഭഗവാന്റെ ജനിച്ചത് അതിനു വേണ്ടിയിട്ടാണ്, ഈ ഭൗതിക ലോകത്തിൽ നിന്നും മുക്തനാക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത് പരീക്ഷിത്ത് മഹാരാജാവിടെ പറയുന്നത്. അടുത്ത ശ്ലോകം 15. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ശ്ലോകം 15. തമ്മോഭയാദം പ്രതിയന്തു വിപ്ര ഗംഗാ ച ദേവി ധൃതചിത്തമീശേ ദ്വിജോപസൃഷ്ട കുഹ കസ്തക്ഷഗോ വാ ദശത്വലം ഗായത വിഷ്ണുഗാദഃ. തമ്മോഭയാദം പ്രതിയന്തു വിപ്ര ഗംഗാ ച ദേവി ധൃതചിത്തമീശോ ദ്വിജോപസൃഷ്ട കുഹകസ്തക്ഷഗോ വാ ദശത്വലം ഗായക വിഷ്ണുഗാദഃ. ചൊല്ലാം. ഹരേ കൃഷ്ണ. തം അക്കാരണത്താൽ മാ എന്റെ ഉപയാദം അഭയം പ്രാപിച്ചു പ്രതിയന്തു എന്നെ സ്വീകരിച്ചാലും വിപ്ര ഹേ ബ്രാഹ്മണരെ ഗംഗാ മാതാവ് ച ദേവി ച എന്ന് വെച്ചാല് ദേവി ഭഗവാന്റെ നേരിട്ടുള്ള പ്രതിനിധി ധൃത ഉള്ളിൽ ആവാഹിക്കുക ചിത്തം ഹൃദയത്തിൽ ഈശേ ഭഗവാൻ ദ്വിജ ഉപസൃഷ്ട ബ്രാഹ്മണലാൽ സൃഷ്ടിക്കപ്പെട്ട കുഹക മാന്ത്രികമായ എന്തോ തക്ഷകൻ എന്ന സർപ്പം വാ അല്ലെങ്കിൽ ദശതു ദംശിക്കട്ടെ അലം ഒട്ടും താമസിയാതെ അതായത് താമസം വിന ഗായത ദയവായി ആലപിക്കുന്നത് തുടർന്നാലും വിഷ്ണുഗാഥ വിഷ്ണുവിന്റെ കർമ്മങ്ങളെ കുറിച്ചുള്ള വർണ്ണനകൾ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ഹേ ബ്രാഹ്മണരെ, നിങ്ങൾ എന്നെ പൂർണ്ണ സമർപ്പിതാക്കളായി അംഗീകരിച്ചാലും. അപ്പോ സമർപ്പിത ആത്മാക്കളായിട്ട് അംഗീകരിച്ചാലും ഭഗവത് പാദാരവിന്ദങ്ങളെ ഞാൻ മുമ്പേ തന്നെ എന്റെ ഹൃദയത്തിൽ കുടിയിരുത്തുകയാൽ ഭഗവത് പ്രതിനിധിയായ ഗംഗാ മാതാവിനെയും അവിധം എന്നെ സ്വീകരിക്കുവാൻ അനുവദിച്ചാലും ആ പാമ്പിനെ അല്ലെ പക്ഷിയെ അല്ലെങ്കിൽ ആ ബ്രാഹ്മണനാൽ സൃഷ്ടിക്കപ്പെട്ട മാന്ത്രിക വസ്തു എന്ത് തന്നെയായാലും അതിനെ ഉടൻ തന്നെ എന്നെ ദംശിക്കുവാൻ അനുവദിക്കുക. വിഷ്ണു ഭഗവാന്റെ ലീലകളെ കുറിച്ച് നിങ്ങൾ എല്ലാവരും തുടർച്ചയായി ആലപിക്കണമെന്നാണ് എന്റെ ഒരു ആഗ്രഹം. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് പറയാണ്, ഹേ ബ്രാഹ്മണരെ, നിങ്ങൾ എന്നെ പൂർണ്ണ സമർപ്പിതാത്മാക്കളായിട്ട് അംഗീകരിച്ചാലും. പിന്നെന്താണ് പറഞ്ഞത്? ഭഗവാന്റെ പാതാരബിന്ദങ്ങളെ മുമ്പേ തന്നെ എന്റെ ഹൃദയത്തിൽ കുടിയിരുത്തിയത് കൊണ്ട് ഭഗവത് പ്രതിനിധിയായിട്ടുള്ള ഗംഗാമാതാവിനെയും അവിധം എന്നെ സ്വീകരിക്കാൻ അനുവദിച്ചാലും. മാത്രമല്ല ആ ബ്രാഹ്മണനാൽ സൃഷ്ടിക്കപ്പെട്ട മാന്ത്രിക വസ്തു അത് പാമ്പോ പക്ഷി എന്തായാലും ഉടനെ തന്നെ എന്നെ ദംശിക്കാനായിട്ട് അനുവദിക്കണം. വിഷ്ണു ഭഗവാന്റെ ലീലകളെ കുറിച്ച് നിങ്ങൾ എല്ലാവരും തുടർച്ചയായിട്ട് ആലപിക്കണം എന്നുമാണ് എന്റെ ഒരു ആഗ്രഹം. അപ്പോ ആ പാമ്പ് അല്ലെങ്കിൽ പക്ഷി എന്തോ ആവട്ടെ അത് എന്നെ ദംശിക്കാൻ വേഗം അനുവദിക്കുക. മാത്രമല്ല നിങ്ങൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ലീലകളെ കുറിച്ച് നിങ്ങൾ ആലപിക്കണം എന്നുമാണ് എന്റെ ആഗ്രഹം എന്നിവിടെ പരീക്ഷിത് മഹാരാജാവ് ഋഷിമാരോട് പറഞ്ഞു.
ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരമപുരുഷന്റെ പാതാരവിന്ദങ്ങളെ പൂർണ്ണമായും അഭയം പ്രാപിച്ചൊരുവൻ, അതായത് ആത്മസമർപ്പണം ചെയ്തൊരുവൻ മരണത്തെ ഒട്ടും ഭയപ്പെടുന്നില്ല. ഗംഗാ നദീ തീരത്ത് ഭഗവത് ഭക്തന്മാരുടെ സാന്നിധ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട അന്തരീക്ഷവും പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവത് പാതാരവിന്ദങ്ങളെ പൂർണ്ണമായും കൈക്കൊണ്ടതും അഥവാ അഭയം പ്രാപിച്ചതും രാജാവ് പരമപുരുഷനിലേക്ക് മടങ്ങി പോകുന്നതിന് മതിയായി ഉറപ്പാകുന്നു. അപ്രകാരം അദ്ദേഹം എല്ലാവിധ മരണഭയത്തിൽ നിന്നും പൂർണ്ണമായും മുക്തനായി തീർന്നു. അപ്പൊ പരമപുരുഷന്റെ പാതാരവിന്ദങ്ങളെ പൂർണ്ണമായും അഭയം പ്രാപിച്ച ആ പരീക്ഷിത്ത് മഹാരാജാവ്, ആത്മസമർപ്പണം ചെയ്ത പരീക്ഷിത്ത് മഹാരാജാവ് ഒട്ടും തന്നെ മരണത്തെ ഭയപ്പെടുന്നില്ല. അങ്ങനെ ആരായാലും അവര് മരണത്തെ ഭയപ്പെടുന്നില്ല. അപ്പൊ ഗംഗാ നദീ തീരത്ത് മഹാഭഗവത് ഭക്തന്മാരുടെ സാന്നിധ്യത്തില് സൃഷ്ടിക്കപ്പെട്ട അന്തരീക്ഷവും പിന്നെ അതുപോലെ തന്നെ പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ പൂർണ്ണമായിട്ടും കൈക്കൊണ്ടതും അഭയം പ്രാപിച്ചതും ഭഗവാനിലേക്ക് മടങ്ങി പോകുന്നതിന് മതിയായ ഉറപ്പാണ്. പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാനിലേക്ക് മടങ്ങി പോകുമെന്നുള്ളതിനുള്ള ഒരു തെളിവാണത്. അപ്രകാരം അദ്ദേഹം എല്ലാവിധത്തിലുള്ള മരണഭയത്തിൽ നിന്നും പൂർണ്ണമായിട്ടും മുക്തനായി തീർന്നു. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് എല്ലാ തരത്തിലും എന്തായി? പൂർണ്ണനായി തീർന്നു എന്നാണ് ഇവിടെ 15ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 16ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പുനശ്ച ഭൂയാത് ഭഗവത്യനന്ദോ രതി പ്രസംഗശ്ച തദാശ്രയേഷു മഹത്സു യാമുപായാമി സൃഷ്ടി മൈത്രസ്ത്യം സർവത്ര നമോ ദ്വിജേഭ്യ. പുനശ്ച ഭൂയാത് ഭഗവത്യനന്ദേ രതി പ്രസംഗശ്ച തദാശ്രയേഷു മഹത്സു യാമുപയാമി സൃഷ്ടി മൈത്രസ്തു സർവത്ര നമോ ദ്വിജേഭ്യ. ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ ഹരേ കൃഷ്ണ. പുന വീണ്ടും, ച ഭൂയാത് അങ്ങനെയാകട്ടെ, ഭഗവതി ശ്രീകൃഷ്ണ ഭഗവാന്, അനന്തേ അനന്തശക്തിയുള്ളവൻ, രതി ആകർഷിക്കുന്നു, പ്രസംഗ സംസർഗം, ച തത് അദ്ദേഹത്തിന്റെ, ആശ്രയേഷു ഭഗവത് ഭക്തരോടൊപ്പം, മഹത്സു ഭൗതിക സൃഷ്ടിക്കുള്ളിൽ, യായാം എവിടെയൊക്കെ, ഉപയാമി എനിക്ക് കൈക്കൊള്ളാം, സൃഷ്ടി എന്റെ ജന്മം, മൈത്രി അസ്തു അതായിരിക്കട്ടെ, സർവത്ര എവിടെയും, നമ എന്റെ പ്രണാമങ്ങൾ, ദ്വിജേഭ്യ ബ്രാഹ്മണർക്ക്. വിവർത്തനം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ബ്രാഹ്മണരായ നിങ്ങളേവരെയും വീണ്ടും പ്രണമിച്ചുകൊണ്ട് ഞാൻ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു. ഈ ഭൗതിക ലോകത്തിൽ ഞാൻ വീണ്ടും ജന്മമെടുക്കുന്ന പക്ഷം അനന്തനും അമേയനുമായ ശ്രീകൃഷ്ണ ഭഗവാനുമായി പരിപൂർണ ബന്ധം സ്ഥാപിക്കുകയും ഭഗവത് ഭക്തരുമായി സംസർഗം പുലർത്തുകയും എല്ലാ ജീവജാലങ്ങളോടും മിത്രഭാവത്തിൽ വർത്തിക്കുകയും ചെയ്യും. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് വേറെ എന്താ പറയുന്നത്? എല്ലാവരെയും പ്രണമിച്ചുകൊണ്ട് പറയാണ്, ഇനി വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ഞാൻ ജന്മം എടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ് പറയുന്നത്? അനന്തനും അമേയനുമായിട്ടുള്ള ഭഗവാന്റെ പരിപൂർണ ബന്ധം സ്ഥാപിക്കും, ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സംസർഗം പുലർത്തുകയും ചെയ്യും, എല്ലാ ജീവജാലങ്ങളോടും മിത്രഭാവത്തില് വർത്തിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറയാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത് ഭക്തൻ മാത്രമാണ് പരിപൂർണമായ ഏക ജീവസത്ത എന്ന് ഇതിൽ പരീക്ഷിത്ത് മഹാരാജാവ് വിശദമാക്കുന്നു. അപ്പൊ ഭക്തന്മാര് മാത്രമാണ് പരിപൂർണമായിട്ടുള്ള ഏക ജീവാത്മാവ് എന്നാണ് ഇവിടെ ആര് പറയുന്നത്? പരീക്ഷിത്ത് മഹാരാജാവ് പറയുന്നത്. ഒരു ഭഗവത് ഭക്തൻ ആരുടെയും ശത്രുവല്ല. എന്നിരുന്നാലും ഭക്തന് നിരവധി ശത്രുക്കൾ ഉണ്ടാകാം. അഭക്തന്മാരുമായിട്ട് ശത്രുത ഇല്ലെങ്കിൽ തന്നെയും അവരുമായി സഹവസിക്കാൻ അഥവാ സംസർഗം പുലർത്തുവാൻ ഭക്തൻ ആഗ്രഹിക്കുകയില്ല. ഭഗവത് ഭക്തന്മാരുമായിട്ട് സംസർഗം പുലർത്താൻ മാത്രമേ അവർ ആഗ്രഹിക്കുകയുള്ളൂ. ഇത് തികച്ചും സ്വാഭാവികമാണ്. കാരണം ഒരേ തൂവൽ പക്ഷികൾ മാത്രമേ കൂട്ടുകൂടുകയുള്ളൂ അഥവാ സമ്മേളിക്കുകയുള്ളൂ. സർവ്വ ജീവാത്മാക്കളുടെയും പിതാവായ ശ്രീകൃഷ്ണ ഭഗവാനുമായി പൂർണ്ണ ബന്ധം സ്ഥാപിക്കുകയാണ്
എന്നുള്ളതാണ് ഒരു ഭക്തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യം. ഒരു ഉത്തമ ഭക്തൻ തന്റെ എല്ലാ സഹോദരങ്ങളോടും അഥവാ സ്വപിതാവിന്റെ എല്ലാ പുത്രന്മാരോടും സൗഹൃദപരമായി പെരുമാറുന്നത് പോലെ ഒരു ഭഗവത് ഭക്തൻ പിതാവായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉത്തമ പുത്രനാകിയാൽ മറ്റെല്ലാ ജീവാത്മാക്കളെയും പരമപിതാവായിട്ട് ബന്ധപ്പെടുത്തി ദർശിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാര് മാത്രമാണ് പരിപൂർണമായിട്ടുള്ള ഏക ജീവാത്മാവ് എന്നാണ് പരീക്ഷിത് മഹാരാജാവ് പറയുന്നത്. ഒരു ഭഗവത് ഭക്തൻ ആരുടെയും ശത്രുവല്ല. എന്നിരുന്നാലും ഭക്തനാണെങ്കിലോ നിരവധി ശത്രുക്കൾ ഉണ്ടാകുകയും ചെയ്യും. അഭക്തന്മാരുമായിട്ട് ശത്രുതയില്ലെങ്കിൽ തന്നെയും അവരുമായിട്ട് സഹവസിക്കാൻ അല്ലെങ്കിൽ സംസർഗം പുലർത്താനായിട്ട് ആരാഗ്രഹിക്കില്ല? ഒരു ഭക്തൻ ആഗ്രഹിക്കില്ല. ഭക്തന്മാരുമായിട്ട് സംസർഗം പുലർത്താനാണ് ആരാഗ്രഹിക്കുന്നത്? ഒരു ഭക്തൻ, ഭഗവത് ഭക്തൻ ആഗ്രഹിക്കുന്നത് തന്നെ. ഭഗവാന്റെ ഭക്തൻ. ഇത് തികച്ചും സ്വാഭാവികമാണ്. കാരണം ഒരേ തൂവൽ പക്ഷികൾ മാത്രമേ എന്തുണ്ടാവുള്ളൂ? കൂട്ടുകൂടുകയുള്ളൂ അഥവാ സമ്മേളിക്കുകയുള്ളൂ. സർവ്വ ജീവാത്മാക്കളുടെയും പിതാവായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ട് പൂർണ്ണ ബന്ധം സ്ഥാപിക്കുകയാണ് ഒരു ഭക്തന്റെ ഏറ്റവും പ്രധാന കർത്തവ്യം. എന്താണ്? ഭഗവാന്റെ എല്ലാ ജീവാത്മാക്കളും, സർവ്വ ജീവാത്മാക്കളും പിതാവായിട്ടുള്ള ഭഗവാനുമായിട്ടുള്ള പൂർണ്ണ ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ് എല്ലാ ജീവാത്മാക്കളുടെയും പരമമായിട്ടുള്ള കർമ്മം അല്ലെങ്കിൽ കർത്തവ്യം, പ്രധാനപ്പെട്ട കർത്തവ്യം. ഒരു ഉത്തമ പുത്രൻ തന്റെ എല്ലാ സഹോദരങ്ങളോടും അഥവാ സ്വപിതാവിന്റെ എല്ലാ പുത്രന്മാരോടും സൗഹൃദപരമായിട്ട് പെരുമാറുന്നത് പോലെ ഒരു ഭഗവാന്റെ ഭക്തൻ എന്ത് ചെയ്യും? പരമപിതാവായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉത്തമ പുത്രനാകിയാൽ മറ്റെല്ലാ ജീവാത്മാക്കളോടെയും പരമപിതാവുമായി ബന്ധപ്പെട്ട് ദർശിക്കും. അപ്പൊ ഒരു ഉത്തമ പുത്രൻ എന്ത് ചെയ്യും? മറ്റെല്ലാ ജീവാത്മാക്കളെയും പരമപിതാവായിട്ട് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ദർശിക്കുന്നത്. അങ്ങനെയാകയാൽ ഭഗവത് ഭക്തർ എല്ലാവരോടും സകല ജീവാത്മാക്കളോടും സൗഹൃദമായിട്ട് പെരുമാറാൻ ആർക്ക് സാധിക്കും? ഭഗവാന്റെ ഭക്തന്മാർക്ക് സാധിക്കും. പിതാവിന്റെ അക്രമിയായ പുത്രനെ വിവേകമുള്ള അവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവരാനും ഈശ്വരന്റെ പരമപിതൃത്വം അവരെ കൊണ്ട് അംഗീകരിപ്പിക്കാനും അവർക്ക് പരമപിതാവുമായിട്ട് ശാശ്വത ബന്ധം സ്ഥാപിക്കാനും ഭഗവത് ഭക്തന്മാർ ശ്രമിക്കുന്നു. അപ്പൊ ഭഗവത് ഭക്തന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഒരു പിതാവിന്റെ, അതായത് അക്രമിയായ പുത്രനെ വിവേകമുള്ള ഒരു അവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവരാനും ഭഗവാന്റെ പരമമായ പിതൃത്വം അവരെ കൊണ്ട് അംഗീകരിപ്പിക്കാനും അവർക്ക് പരമപിതാവായിട്ട് ശാശ്വത ബന്ധം സ്ഥാപിക്കാനുമാണ് ആര് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഭഗവാന്റെ ഭക്തന്മാര് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പരീക്ഷിത് മഹാരാജാവ് സംശയമന്യേ പരമപുരുഷനിലേക്ക് തിരികെ പോയിക്കൊണ്ടിരുന്നു. നേരെ മറിച്ച് ഒരു പക്ഷെ അദ്ദേഹം തിരികെ പോയില്ലെങ്കിൽ പോലും ഭൗതിക ലോകത്തിൽ ഏറ്റവും ഉചിതവും അനുകരണ യോഗ്യവുമായ ഒരു ജീവിതത്തിന് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചു. അപ്പൊ അദ്ദേഹം ഭഗവാനിലേക്ക് തിരികെ പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ അഥവാ നേരെ മറിച്ച് തിരികെ പോയില്ലെങ്കിലും അദ്ദേഹം എന്താണ് പ്രാർത്ഥിച്ചത്? ഭൗതിക ലോകത്തിൽ ഏറ്റവും ഉചിതമായ അനുകരണ യോഗ്യമായ മറ്റുള്ളവർക്ക് അനുകരിക്കാൻ സാധിക്കുന്ന അനുകരിക്കാൻ അല്ലെങ്കിൽ പിന്തുടരാനായിട്ടുള്ള യോഗ്യമായിട്ടുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം പ്രാർത്ഥിച്ചത്. ഒരു ശുദ്ധ ഭക്തൻ ബ്രഹ്മാവിനെ പോലെ അത്രത്തോളം വ്യക്തിത്വമുള്ള അഥവാ മഹത്വമുള്ള ഒരു വ്യക്തിയുടെ സഹവാസം ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഒരു സാമാന്യ ജീവസത്ത ഭഗവത് ഭക്തനാകുന്ന പക്ഷം ആ നിസർഗ സുന്ദരമായ ജീവാത്മാവിന്റെ സഹവാസത്തിന് അവൻ മുൻതൂക്കം നൽകുന്നു. അപ്പൊ ഒരു ശുദ്ധ ഭക്തൻ ബ്രഹ്മാവിനെ പോലെ അത്രത്തോളം വ്യക്തിത്വമുള്ള അഥവാ മഹത്വമുള്ള ഒരു വ്യക്തിയുടെ സഹവാസം ആഗ്രഹിക്കുന്നില്ല. എന്നാൽ എന്താണ് പറഞ്ഞത്? ഒരു സാമാന്യ ജീവസത്ത എന്താണ് ആഗ്രഹിക്കുന്നത്? ഭഗവത് ഭക്തനാകുന്ന പക്ഷം ആ നിസർഗ സുന്ദരമായ ജീവാത്മാവിന്റെ സഹവാസത്തിന് അദ്ദേഹം മുൻതൂക്കം നൽകുന്നു. അപ്പൊ ഒരു ശുദ്ധ ഭക്തനെ സംബന്ധിച്ച് എന്ത് വേണ്ടുന്നില്ല? ബ്രഹ്മാവിനെ പോലെ അത്രത്തോളം വ്യക്തിത്വമുള്ള ഒരു മഹത്വമുള്ള ഒരു വ്യക്തിയുടെ സഹവാസം ആഗ്രഹിക്കണമെന്നില്ല. പക്ഷെ സാമാന്യ ജീവാത്മാക്കള് ഭഗവാന്റെ ഭക്തന്മാര് എന്താഗ്രഹിക്കും? എപ്പോഴും ഭഗവത് ഭക്തനാകുന്ന പക്ഷം നിസർഗ സുന്ദരമായിട്ടുള്ള ജീവാത്മാവിന്റെ അത്തരത്തിലുള്ള ഭക്തന്മാരായിട്ടുള്ളവരുടെ സഹവാസത്തിന് മുൻതൂക്കം നൽകുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം 17. ഇതി സ്മരാജാദ്യവസായ യുക്തഃ പ്രാചീന മൂലേഷു കുശേഷു ധീരഃ ഉദംഗമുഖോ ദക്ഷിണകുല ആസ്തേ സമുദ്രപത്ന്യാസോ സുധന്യസ്തഭാര ഇതി സ്മരാജാദ്യവസായ യുക്തഃ പ്രാചീന മൂലേഷു കുശേഷു ധീരഃ ഉദംഗമുഖോ ദക്ഷിണകുല ആസ്തേ സമുദ്രപത്ന്യാസോ സുധന്യസ്തഭാരഃ. ചൊല്ലിക്കോളൂ.
ഓം നമോ ഇതി അപ്രകാരം സ്മ പൂർവകാലത്തിലെ പോലെ രാജാവ് അത്യവസായ സ്ഥിരപ്രയത്നം യുക്ത വ്യാപൃതനാകിയാൽ പ്രാചീന പൂർവദിക്കിൽ മൂലേഷു വേരുകൾ കുശേഷു കുശപ്പുല്ലുകളാൽ നിർമ്മിച്ച ഇരിപ്പിടത്തിൽ ധീര ആത്മനിയന്ത്രണം പാലിച്ച് ഉത്തര ദിക്ക് അഭിമുഖമായി ദക്ഷിണ ദിക്കിൽ കുലേ നദീതടം ആസ്തേ നിവിഷ്ടമായ സമുദ്രം പത്നിയായ ഗംഗ സ്വന്തം സൂത പുത്രൻ നസ്ത്യ കൈമാറി ഭാരം രാജ്യഭരണം. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം ഗംഗാ നദീ തടത്തിന്റെ ദക്ഷിണ ദിക്കിൽ വേരുകൾ പൂർവ്വദിക്കിന് അഭിമുഖമായി വിരിച്ച കുശപ്പുല്ലുകളാൽ നിർമ്മിച്ച ഒരു പുൽത്തറയിൽ ഇരിപ്പിടത്തില് പൂർണ്ണ ആത്മനിയന്ത്രണത്തിൽ ഉത്തര ദിക്കിന് അഭിമുഖമായി പരീക്ഷിത്ത് മഹാരാജാവ് നിവിഷ്ടനായി. പണ്ട് രാജ്യഭാരം തനിക്ക് കൈമാറിയ അതേ രീതിയിൽ അദ്ദേഹം തന്റെ സ്വന്തം പുത്രന് രാജ്യത്തിന്റെ സംരക്ഷണ ചുമതല കൈമാറി. അപ്പൊ ഗംഗാനദീ തടത്തിന്റെ ദക്ഷിണ ദിക്കില് വേരുകൾ പൂർവ്വദിക്കിന് അഭിമുഖമായിട്ട് വിരിച്ച കുശപ്പുല്ലുകളിൽ അതുകൊണ്ട് നിർമ്മിച്ച ആ ഇരിപ്പിടത്തില് പുൽത്തറയിൽ ഇരുന്നു കൊണ്ട് പൂർണ്ണ ആത്മനിയന്ത്രണത്തിൽ ഉത്തര ദിക്കിന് അഭിമുഖമായിട്ട് പരീക്ഷിത്ത് മഹാരാജാവ് ഇരുന്നു. അതിനുശേഷം പണ്ട് തനിക്ക് ഏത് രീതിയിലാണോ രാജ്യഭാരം കൈമാറിയത് അതേ രീതിയിൽ തന്നെ താൻ എന്ത് ചെയ്തു? തന്റെ പുത്രന് ആ രാജ്യത്തിന്റെ സംരക്ഷണ ചുമതല കൈമാറി. ആരാണ് പരീക്ഷത്തിന്റെ മഹാരാജാവിന്റെ പുത്രൻ? ജനമേജയനെ. അതെ, ഹരേ കൃഷ്ണ. ഗംഗാ നദിയെ സാഗര പത്നിയായി പ്രകീർത്തിക്കുന്നു. അപ്പൊ ഗംഗാ നദിയെ സാഗരത്തിന്റെ പത്നിയായിട്ടാണ് പറയുന്നത്. ഭൂമിയിൽ നിന്നും വേരോടെ പിഴുതെടുക്കുന്ന കുശപ്പുല്ലിനെ പരിശുദ്ധമെന്ന് കരുതപ്പെടുന്നു. അപ്പൊ കുശപ്പുല്ല് ദർഭപുല്ലിനെയാണ് പറയുന്നത്. കുശപ്പുല്ല് എന്ന് പറഞ്ഞാല് ദർഭപുല്ല് എന്താണ് പറയുന്നത്? പരിശുദ്ധമായിട്ടാണ് കരുതുന്നത്. ഭൂമിയിൽ നിന്നും വേരോടെ പിഴുതെടുക്കുന്ന ആ ദർഭപുല്ലിനെ, അതായത് കുശപ്പുല്ലിനെ പരിശുദ്ധം എന്നാണ് കരുതപ്പെടുന്നത്. കുശപ്പുല്ലിന്റെ വേര് പൂർവ്വദിക്കിന് അഭിമുഖമായി നിൽക്കുന്നുവെങ്കിൽ അത് ശുഭകരം എന്ന് കരുതപ്പെടുന്നു. അപ്പൊ ഈ ദർഭപ്പുല്ലിന്റെ വേര് പൂർവ്വദിക്കിന് അഭിമുഖമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അത് ശുഭകരമായിട്ടാണ് കരുതുന്നത്. ഉത്തര ദിക്കിന് അഭിമുഖമായി ഉപവിഷ്ടനാകുന്ന പക്ഷം അത് ആത്മീയ പുരോഗതിക്ക് അഥവാ വിജയത്തിന് അത്യന്തം അനുകൂലമാണ്. അപ്പൊ ഉത്തര ദിക്കിന് അഭിമുഖമായിട്ട് ഉപവിഷ്ടനാകുന്ന പക്ഷം, ഉത്തര ദിക്കിന് അഭിമുഖമായിട്ട് ഉപവിഷ്ടനാകുന്നെങ്കിൽ അത് ആത്മീയ പുരോഗതി അല്ലെങ്കിൽ വിജയത്തിന് അത്യന്തം അനുകൂലമായിട്ടുള്ളതാണെന്ത്? ഉത്തര ദിക്കിലേക്ക് അഭിമുഖമായിട്ട് ഉപവിഷ്ടനാകുന്നത്. കൊട്ടാരം ഉപേക്ഷിച്ച് യാത്രയാകുന്നതിന് മുമ്പ് പരീക്ഷിത്ത് മഹാരാജാവ് രാജ്യഭാരം അദ്ദേഹത്തിന്റെ പുത്രന് കൈമാറി. അപ്രകാരം അനുഗ്രഹപരമായിട്ടുള്ള എല്ലാ അവസ്ഥകളാലും അദ്ദേഹം പൂർണ്ണ സജ്ജനായി അഥവാ വേണ്ട യോഗ്യത വരുത്തി. അപ്പൊ അദ്ദേഹം എല്ലാ തരത്തിലും അദ്ദേഹം പൂർണ്ണ സജ്ജനായിട്ട് തനിക്ക് വേണ്ട യോഗ്യത വരുത്തി എന്നാണ് ഇവിടെ 17ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ശ്ലോകം 18. ഏവം ച തസ്മിന്നരദേവദേവായ പ്രായോപവിഷ്ടേ ദിവിദേവ സംഘഃ പ്രശസ്യ ഭൂമൗ വ്യകിരൻ പ്രസുനൈർ മുദാ മുഹൂർദുന്ദുഭയശ്ച നേതുഃ. ഏവം ച തസ്മിന്നരദേവദേവേ പ്രായോപവിഷ്ടേ ദിവിദേവ സംഘഃ
പ്രശസ്യ ഭൂമൗ വികിരൻ പ്രസൂനൈർമുദാ മുഹൂർദുന്ദുഭയശ്ച നേതുഃ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏവം അപ്രകാരം ച തസ്മിൻ അതിൽ നരദേവദേവേ രാജാവിനുമേൽ പ്രായ ഉപവിഷ്ടേ മരണം വരെയുള്ള ഉപവാസത്തിൽ ഏർപ്പെടുകയാൽ ദിവി ആകാശത്തിൽ ദേവന്മാർ സംഘ അവരെല്ലാം പ്രശസ്യ ആ പ്രവൃത്തിയെ പ്രകീർത്തിച്ച ശേഷം ഭൂമൗ ഭൂമിയിൽ കിരൺ വിതറി പ്രസുനൈ പൂക്കളാൽ മുത സന്തോഷത്തിൽ മുഹു അവിച്ഛേദം അവിരാമം ദുന്ദുഭയ ദിവ്യമായ പെരുമ്പറകൾ ച നേതു മുഴക്കി. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം അപ്രകാരം പരീക്ഷിത്ത് മഹാരാജാവ് മരണം വരെ ഉപവാസം അനുഷ്ഠിക്കാൻ ഉപവിഷ്ടനായി. ഉന്നത ലോകങ്ങളിലെ ദേവന്മാരെല്ലാം രാജാവിന്റെ പ്രവൃത്തിയെ വാഴ്ത്തുകയും പെരുമ്പറ മുഴക്കിക്കൊണ്ട് ആനന്ദത്താൽ ഭൂമിയിൽ പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്തു. പരീക്ഷിത്ത് മഹാരാജാവ് മരണസമയം വരെ ഉപവാസം അനുഷ്ഠിക്കാൻ ഉപവിഷ്ടനായത് ഉന്നത ലോകങ്ങളിലെ ദേവന്മാരെല്ലാം രാജാവിന്റെ ആ പ്രവൃത്തിയെ വാഴ്ത്തി. മാത്രമല്ല അവരെന്താ ചെയ്തത്? പെരുമ്പറ മുഴക്കുകയും ആനന്ദം കൊണ്ട് ഭൂമിയിലേക്ക് അവര് പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്തു. ദേവന്മാര് പുഷ്പവൃഷ്ടി നടത്തിയതായിട്ടാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരീക്ഷിത്ത് മഹാരാജാവിന്റെ കാലം വരെയും ഗോളാന്തര ആശയവിനിമയം അതായത് അന്യലോകങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം നിലവിലുണ്ടായിരുന്നു. പരീക്ഷിത്ത് മഹാരാജാവ് മോക്ഷപ്രാപ്തിക്കായി മരണം വരെ ഉപവാസം അനുഷ്ഠിക്കുന്നവെന്ന വാർത്ത ആകാശത്തിൽ ദീക്ഷണാശാലികളായ ദേവന്മാർ വസിക്കുന്ന ഉന്നത ലോകങ്ങളിൽ വ്യാപിച്ചു. ദേവന്മാർ മാനവരെക്കാൾ സുഖഭോഗ സമർത്ഥരാണ് അഥവാ വിലാസാസക്തരാണ്. എന്നാൽ അവരെല്ലാം തന്നെ പരമപുരുഷന്റെ ആജ്ഞാനുവർത്തികളാണ്. സ്വർഗലോകങ്ങളിൽ നാസ്തികർ അഥവാ അവിശ്വാസികളായി ആരും തന്നെ ഇല്ല. ആകയാൽ ഭൂലോകത്തിലെ ഏതൊരു ഭഗവത് ഭക്തനെയും അവർ സദാ വാഴ്ത്തുന്നു. ഇപ്പോ പരീക്ഷിത്ത് മഹാരാജാവിന്റെ കാലം വരെ ഗോളാന്തര ആശയവിനിമയം മറ്റുള്ള ലോകങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം നിലവിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് മോക്ഷപ്രാപ്തിക്കായിട്ട് മരണം വരെ ഉപവാസം അനുഷ്ഠിക്കുന്ന വാർത്ത ആകാശത്തില് ദീക്ഷണാശാലികളായ ദേവന്മാര് വസിക്കുന്ന ആ ഉന്നതമായിട്ടുള്ള ലോകങ്ങളിലേക്ക് വരെ എത്തി. അപ്പൊ ദേവന്മാരെന്ന് പറഞ്ഞാല് മനുഷ്യരെക്കാൾ സുഖഭോഗ സമൃദ്ധരായിട്ടുള്ളവരും അല്ലെങ്കിൽ വിലാസാസക്തരുമായിട്ടുള്ളവരാണ് ആര്? ദേവന്മാര്. എന്നാൽ അവരെല്ലാം തന്നെ ഭഗവാന്റെ ആജ്ഞാനുവർത്തികളും കൂടിയാണ്. ഭഗവാൻ പറയുന്നത് അനുസരിക്കുന്നവരുമാണ് ആര്? ദേവന്മാര്. അപ്പൊ സ്വർഗലോകങ്ങളിൽ ആരുണ്ടാവില്ല ഒരിക്കലും ദേവന്മാരുടെ ലോകത്ത്? അവിശ്വാസികൾ, ഭഗവത് ഭക്തന്മാര് മാത്രമേ സ്വർഗലോകത്തിൽ ഉണ്ടാകുള്ളൂ. അല്ലാതെ വിശ്വാസമില്ലാത്തവരൊരിക്കലും സ്വർഗലോകത്ത് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഭൂലോകത്തിലെ ഏതൊരു ഭഗവാന്റെ ഭക്തനെയും അവരെന്ത് ചെയ്യും? സദാ വാഴ്ത്തിക്കൊണ്ടിരിക്കും. കാരണം ഭൂമിയിൽ അങ്ങനെയല്ല, എല്ലാവരും ഭക്തന്മാരാവില്ല. പക്ഷെ അപ്പൊ ഭക്തന്മാരെ ദേവന്മാരെന്ത് ചെയ്യും? സദാ വാഴ്ത്തിക്കൊണ്ടിരിക്കും. പരീക്ഷിത്ത് മഹാരാജാവിന്റെ കാര്യത്തിൽ അവർ അമിതാഹ്ലാദരായി തീരുകയും ബഹുമാന സൂചകമായി ദിവ്യമായ പെരുമ്പറ മുഴക്കിക്കൊണ്ട് ഭൂമിക്ക് മേൽ പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്തു. അപ്പൊ അതുപോലെ തന്നെ അപ്പൊ അവരെന്ത് ചെയ്തു? പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാന്റെ മഹാഭക്തനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ബഹുമാന സൂചകമായിട്ട് അവർക്ക് അമിതമായ ആഹ്ലാദം കൊണ്ട് പെരുമ്പറ മുഴക്കി ഭൂമിക്ക് മേൽ പുഷ്പവൃഷ്ടി നടത്തി ദേവന്മാർ. ഭഗവത് സന്നിധിയിലേക്ക് പരമപുരുഷനിലേക്ക് ആരെങ്കിലും മടങ്ങി വരുന്നത് ദർശിക്കുന്നതിൽ ഒരു ദേവൻ സദാ ആനന്ദിക്കുന്നു. മാത്രമല്ല അദ്ദേഹത്തിന്റെ അതിദൈവിക ശക്തികളാൽ എല്ലാവിധത്തിലും ഭക്തനെ കഴിയുന്നത്ര സഹായിച്ചേക്കാവുന്ന തരത്തിൽ അദ്ദേഹം ഭഗവത് ഭക്തന്മാരോട് സദാ പ്രീതിയുള്ളവനാണ്. അപ്പോ ആരെങ്കിലും ഭഗവാന്റെ സന്നിധിയിലേക്ക് മടങ്ങി ചെല്ലുമ്പോ
മടങ്ങി ചെല്ലുന്നത് കാണുമ്പോ ദേവന്മാരും വളരെയധികം സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? ദേവന്മാര് അവരുടെ അതിദൈവ ശക്തികൾ കൊണ്ട് എല്ലാവിധത്തിലും ആ ഭക്തനെ കഴിയുന്നത്ര സഹായിക്കുകയാണ് ആര് ചെയ്യുന്നത്? ദേവന്മാര് ചെയ്യുന്നത്. അത്രയും ഭഗവത് ഭക്തന്മാരോട് സദാ പ്രീതിയുള്ളവരാണ് ആര്? ദേവന്മാര്. അവരുടെ കർമ്മങ്ങളാൽ ഭഗവാൻ അവരിൽ പ്രസന്നനാകുന്നു. അപ്പൊ അവര് അത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഭഗവാൻ അവരിൽ പ്രസന്നരാകും. അപ്രകാരം ഭഗവാനും ദേവന്മാരും ഭൂലോകത്തിലെ ഭഗവത് ഭക്തരും തമ്മിലുള്ള പൂർണ്ണ സഹകരണത്തിന്റെ അദൃശ്യമായ ഒരു ശൃംഖലയുണ്ട്. അപ്പൊ ഇവിടെ ഭൂമിയിൽ നിന്ന് ഭഗവാൻ ഭക്തന്മാരായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്നത് കാണുമ്പോൾ ദേവന്മാർക്കും വളരെയധികം സന്തോഷം തോന്നാറുണ്ട്. മാത്രമല്ല അവരെന്ത് ചെയ്യും? അവരുടെ അതിദൈവ ശക്തികൾ കൊണ്ട് ആ ഭക്തനെ കഴിയുന്നത്ര അവര് സഹായിക്കും. അപ്പൊ അത്രയും ഭഗവാന്റെ ഭക്തന്മാരോട് സദാ പ്രീതിയുള്ളവരാണ് ആര്? ദേവന്മാരെല്ലാവരും തന്നെ. അപ്പൊ ദേവന്മാർ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന കാണുമ്പോൾ ദേവന്മാരിൽ ആര് പ്രസന്നനാകും? ഭഗവാൻ പ്രസന്നനാകും. അപ്പൊ ഭഗവാനും ദേവന്മാരും ഭക്തന്മാരും തമ്മില് പൂർണ്ണ സഹകരണത്തിന്റെ അദൃശ്യമായിട്ടുള്ള ഒരു ശൃംഖല തന്നെ ഉണ്ടെന്നാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. ശ്ലോകം 19. ഹരേ കൃഷ്ണ. ശ്ലോകം 19. മഹർഷയോ വൈ സമുപാഗതായേ പ്രശസ്യ സാതിഥ്യനുമോദമാനഃ ഊജു പ്രജാനുഗ്രഹശീലസാര യദുത്തമ ശ്ലോക ഗുണാഭിരൂപം. മഹർഷയോ വൈ സമുപാഗതായേ പ്രശസ്യ സാതിഥ്യനുമോദമാനഃ ഊജു പ്രജാനുഗ്രഹശീലസാര യദുത്തമ ശ്ലോക ഗുണാഭിരൂപം. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ. മഹർഷിമാർ വൈ സാധാരണ നടപടിക്രമങ്ങൾ അനുസരിച്ചുള്ള കാര്യം സമുപാഗത അവിടെ സമ്മേളിച്ചു. യേ ആരാണോ പ്രശസ്യ സ്തുതിഘോഷം നടത്തി സാധു സർവഥ ഉചിതമാണ് ഇതി അപ്രകാരം അനുമോദമാന സർവസമ്മതൻ ഊജു പറഞ്ഞു പ്രജ അനുഗ്രഹ ജീവസത്തകൾക്ക് നന്മ ചെയ്യുന്ന ശീലസാര സവിശേഷമായി പ്രബലരായ അതായത് അതിശക്തരായ തന്നിമിത്തം ഉത്തമ ശ്ലോകങ്ങളാൽ അഥവാ വിശിഷ്ട സ്തുതിഗീതങ്ങളാൽ വാഴ്ത്തപ്പെടുന്നവൻ ഗുണ അഭിരൂപം ദൈവിക ഗുണങ്ങളോളം കമനീയം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. അവിടെ സന്നിഹിതരായിരുന്ന എല്ലാ ഋഷിമാരും പരീക്ഷിത്ത് മഹാരാജാവിന്റെ തീരുമാനത്തെ ശ്ലാഘിക്കുകയും അത്യുത്തമം എന്ന് പറഞ്ഞ് അഭിനന്ദിച്ച് സമ്മതം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഗുണത്തിൽ ഭഗവാന്റെ എല്ലാ വൈഭവങ്ങളുമുള്ള ഋഷികൾക്ക് സ്വാഭാവികമായും സാമാന്യ ജനങ്ങൾക്ക് നന്മ ചെയ്യാനുള്ള പ്രവണതയുണ്ട്. ആകയാൽ ഭഗവത് ഭക്തനായ പരീക്ഷിത്ത് മഹാരാജാവിനെ സന്ദർശിച്ചതിൽ സംതൃപ്തരായ അവർ ഇപ്രകാരം പറഞ്ഞു. അപ്പോ ഋഷിമാര് പരീക്ഷിത്ത് മഹാരാജാവ് പറഞ്ഞ ആ തീരുമാനം, രാജാവിന്റെ ആ തീരുമാനത്തെ ശ്ലാഘിച്ചുകൊണ്ട് അത്യുത്തമം എന്ന് പറഞ്ഞ് അവരതിനെ അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്, സമ്മതം പ്രകടിപ്പിക്കുകയും ചെയ്തത്. അവര് അതിനെ എന്താണ് ചെയ്യുന്നത്? അവർ പ്രോത്സാഹിപ്പിച്ചു, അവർ പ്രശംസിക്കുകയാണ് ചെയ്തത്. ഗുണത്തിൽ ഭഗവാന്റെ എല്ലാ വൈഭവങ്ങളുള്ള ഋഷികൾക്ക് സ്വാഭാവികമായിട്ടും സാമാന്യ ജനങ്ങൾക്ക് നന്മ ചെയ്യാനുള്ള പ്രവണത ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭക്തനായ പരീക്ഷിത്ത് മഹാരാജാവിനെ സന്ദർശിച്ചതിലെ സംതൃപ്തരായിക്കൊണ്ട് ഋഷിമാര് ഇപ്രകാരം പറഞ്ഞു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭക്തിയുടെ സേവനത്തിലേക്ക് ഉയരുന്നതിലൂടെ ഒരു ജീവസത്തയുടെ സ്വാഭാവികമായ സൗന്ദര്യം വർത്തമാനമാകുന്നു. ശ്രീകൃഷ്ണ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുടെ സേവന ബന്ധത്തിൽ അഥവാ ശ്രീകൃഷ്ണ ഭഗവാനായുള്ള ആസക്തിയിൽ പരീക്ഷിത്ത് മഹാരാജാവ് ആമഗ്നനായി തീർന്നു. അപ്പൊ ഭക്തിയുടെ സേവനത്തിലേക്ക് ഉയരുമ്പോ ഒരു ജീവാത്മാവിന്റെ സ്വാഭാവികമായ സൗന്ദര്യം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ശ്രീകൃഷ്ണ കാരണം ആ ജീവാത്മാവിന്റെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന് സേവനം ചെയ്യാന്നുള്ളതാണ്. ശ്രീകൃഷ്ണ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുടെ സേവന ബന്ധത്തിൽ അഥവാ ശ്രീകൃഷ്ണ ഭഗവാനായുള്ള ആസക്തിയിൽ പരീക്ഷിത്ത് മഹാരാജാവ് ആമഗ്നനായിരുന്നു. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് എങ്ങനെയായിരുന്നു? ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ ഭഗവത് സേവനത്തില്
ആമഗ്നനായിരുന്നു പരീക്ഷിത്ത് മഹാരാജാവ്. ഇത് കണ്ട് അവിടെ സന്നിഹിതരായിരുന്ന ഋഷിമാരെല്ലാം പ്രസന്നരാകുകയും അത്യുത്തമം എന്ന് ഉച്ചരിച്ചുകൊണ്ട് പരീക്ഷത്തിനെ അഭിനന്ദിക്കുകയും ചെയ്തു. അപ്പൊ ഇത് മനസ്സിലാക്കിയിട്ടുള്ള ഋഷിമാരെല്ലാവരും പരീക്ഷിത്ത് മഹാരാജാവിന് പ്രസന്നരായിക്കൊണ്ട് അത്യുത്തമം എന്ന് ഉച്ചരിച്ചുകൊണ്ട് പരീക്ഷിത്ത് മഹാരാജാവിനെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. അവിധമുള്ള ഋഷിശ്രേഷ്ഠർ സാമാന്യ ജനങ്ങൾക്ക് നന്മ ചെയ്യുന്നതിന് പ്രവണതയുള്ളവരാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഋഷിമാരെന്താണ്, സാധാരണ ജനങ്ങൾക്ക് നന്മ ചെയ്യുന്നതിന് പ്രവണതയുള്ളവരാണ്. മാത്രമല്ല പരീക്ഷിത്ത് മഹാരാജാവിനെ പോലുള്ള ഒരു ശ്രേഷ്ഠ വ്യക്തിത്വം ഭക്തിയുടെ സേവനത്തിൽ പുരോഗമിക്കുന്നത് ദർശിച്ചപ്പോൾ അവരുടെ സന്തോഷത്തിന് അതിരില്ലാതായി തീരുകയും തങ്ങളുടെ വൈഭവത്തിനനുസൃതമായ സർവ്വ അനുഗ്രഹങ്ങളും അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. അപ്പോ ഇത്തരത്തിലുള്ള ഋഷിശ്രേഷ്ഠന്മാര് എപ്പോഴും എന്താണ്, ജനങ്ങൾക്ക് നന്മ ചെയ്യാനായിട്ട് പ്രവണതയുള്ളവരാണ്, ആഗ്രഹമുള്ളവരാണ്. മാത്രമല്ല പരീക്ഷിത്ത് മഹാരാജാവ് പോലുള്ള ആ ശ്രേഷ്ഠമായ വ്യക്തിത്വം ഈ ഭക്തിയുടെ സേവനത്തിൽ പുരോഗമിക്കുന്നത് കണ്ടപ്പോ അവരുടെ സന്തോഷത്തിന് അതിരില്ലാതായി തീരുന്നത് മാത്രമല്ല, അവർക്ക് എത്രത്തോളം കഴിവുണ്ടോ അതിനനുസൃതമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും അവരാർക്ക് നൽകി, പരീക്ഷിത്ത് മഹാരാജാവിന് നൽകി. അപ്പൊ സാമാന്യ ജനങ്ങൾക്ക് നന്മ നൽകാന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ എന്താണ്, അവരെ കൃഷ്ണാവബോധത്തിലേക്ക് എത്തിക്കുക, ഭഗവാനെ കുറിച്ച് അറിയാൻ സഹായിക്കുക, ഭഗവാനിലേക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട് അവരെ സഹായിക്കുക. അതാണ് ഋഷിമാര് ജനങ്ങൾക്ക് നൽകുന്ന നന്മ എന്ന് പറയുന്നത്. അതാണ് അവർക്ക് നന്മ നൽകുക എന്ന് പറഞ്ഞാല് അവരെ ആത്യന്തികമായ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സഹായിക്കുക. അതാണ് ഋഷിമാര് ചെയ്യുന്നത്. തങ്ങളുടെ അനുഗ്രഹങ്ങളും നൽകുകയും ചെയ്തു. ദേവന്മാരും ഋഷികളും സ്വയം ഭഗവാൻ തന്നെയും ഭക്തനിൽ സംപ്രീതനായി തീരുന്ന വിധം അത്രയ്ക്കും മംഗളകരമാണ് ഭക്തിയുടെ സേവനം. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എന്താണ്, ദേവന്മാരായാലും ഋഷികളായാലും ഭഗവാൻ തന്നെയും ഭക്തനിൽ സംതൃപ്തനായി തീരുന്ന വിധം അത്രയ്ക്കും മംഗളകരമായിട്ടുള്ള കാര്യമാണെന്ത്, ഭഗവത് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ആകയാൽ ഭഗവാൻ സകലത്തിലും നന്മ കാണുകയും സർവ്വ മംഗളമായതിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ സകലത്തിലും നന്മ കാണുകയും മാത്രമല്ല സർവ്വ മംഗളകരമായതിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. ഭക്തന്റെ പുരോഗമനപരമായ പ്രവർത്തന പഥത്തിൽ നിന്നും അമംഗളകരമായ എല്ലാ വിഷയങ്ങളും തുടച്ചു നീക്കപ്പെടുന്നു. അപ്പൊ എപ്പോഴാണ് ഒരു വ്യക്തി ഭക്തിയുടെ സേവനം ചെയ്യാൻ തുടങ്ങുന്നത്, അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ ആ ഭക്തന്റെ പ്രവർത്തന പദത്തിൽ നിന്നും അമംഗളകരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്താണ്, എല്ലാ വിഷയങ്ങളും തുടച്ചു നീക്കപ്പെടും. മരണസമയത്ത് എല്ലാ മഹർഷിമാരും സമ്മേളിച്ചത് പരീക്ഷിത്ത് മഹാരാജാവിനെ സംബന്ധിച്ചിടത്തോളം നിശ്ചയമായിട്ടും ശുഭമായിരുന്നു. ആകയാൽ യഥാർത്ഥത്തിൽ ബ്രാഹ്മണ ബാലന്റെ ശാപത്താൽ അദ്ദേഹം അനുഗ്രഹിക്കപ്പെടുകയാണ് ചെയ്തത്. അപ്പോ പരീക്ഷിത്ത് മഹാരാജാവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മരണസമയത്ത് എല്ലാ ഋഷിമാരും അവിടെ സമ്മേളിച്ചത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ശുഭമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്രാഹ്മണ ബാലന്റെ ആ ശാപം പരീക്ഷിത്ത് മഹാരാജാവിന് അനുഗ്രഹിക്കപ്പെടാണ് ചെയ്യുന്നത്. മഹാരാജാവിന് അനുഗ്രഹമായിട്ടാണ് അതവിടെ സംഭവിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദി കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം.